ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഒരു സമൂസയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന സമൂസയുടെ മസാല ഫില്ലിങ് വെച്ചിട്ടല്ല കേട്ടോ നമ്മളിന്ന് സമൂസ തയ്യാറാക്കുന്നത്. നമ്മളിന്ന് ഷവർമയുടെ ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മളിന്ന് സമൂസ ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഷവർമ സമൂസയ്ക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒക്കെ നന്നായിട്ട് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കണം. ചോപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും മതിയാവും. ഷവർമ ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ ചെറിയൊരു തക്കാളി ഇവിടെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മയോണൈസും കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മയോണൈസ് കൂടെ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. 2 മുട്ടയുടെ വെള്ള ഞാൻ പൊട്ടിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 3 വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിക്കാക്കിയിട്ട് മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള മയോണൈസ് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മുട്ട ഉപയോഗിച്ചിട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കിഴങ്ങും അതുപോലെ പാലൊക്കെ ഉപയോഗിച്ചിട്ടും, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ വേണമെങ്കിലും മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ഒരു 2-3 ടേബിൾ സ്പൂണോടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെജിറ്റബിളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും അതുപോലെ പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇത് മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് മയോണൈസ് ഞാൻ അതിൽ ചേർത്ത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ മയോണൈസ് അതിനനുസരിച്ച് വെജിറ്റബിളിനൊക്കെ അനുസരിച്ച് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. ഉപ്പും മുളകൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ചിക്കൻ അല്ലെങ്കിൽ ബീഫ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഞാനിവിടെ സമൂസ ഒന്ന് ഒട്ടിച്ചെടുക്കാനുള്ള മൈദ കൊണ്ടുള്ള ഒരു പശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൈദയും കുറച്ച് വെള്ളവും ചേർത്തിട്ടുള്ളത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഓരോന്നായിട്ട് നമുക്ക് ഫില്ല് ചെയ്തിട്ടെടുക്കാം. സമൂസ ഷീറ്റിൽ നമുക്ക് ഫില്ല് ചെയ്തിട്ടെടുക്കാം. സമൂസയുടെ ഷീറ്റ് മടക്കിയെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ തലഭാഗം ഒന്നിങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അത് നിറച്ച് ഫില്ല് ചെയ്യുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനെ കുറച്ച് മാത്രം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കാം. പിന്നെ ബാക്കി വരുന്ന ഭാഗവും ഇതുപോലെ മടക്കിയെടുത്തിട്ട് നമുക്കവിടെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മൈദയുടെ പശ ഉപയോഗിച്ച് നമുക്ക് അതൊന്ന് ഒട്ടിച്ചിട്ടെടുക്കാം. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ള ഷീറ്റ് കൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഞാനിതൊരു 8 സമോസ ഇതുപോലെ ഒന്ന് ചിറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിൽ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ സമൂസയൊക്കെ ഒന്ന് ചിറ്റി വെച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിങ്ങനെ കുറച്ച് സമയം നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഓലയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക.
ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഞാനിവിടെ എല്ലാ സമോസയൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷവർമ സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതും എന്നാൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഫ്താർ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.